ഹായ് ഫ്രണ്ട്സ്, ഞാൻ സമീർ മലപ്പുറം ഫിഷിംഗ് ആൻഡ് കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കാർ ഫിഷിങ്ങിന് പോയത് തന്നെ നമ്മളെ സ്ഥിരം സ്പോട്ടിൽ തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാതെ 2 മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം മീനിൻ്റെ ഫോട്ടോ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ടൊക്കെ ഇനിയും അങ്ങോട്ടും ഉണ്ടാകണമെന്ന് പറയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചെറിയൊരു വാള അടിച്ചിട്ടുണ്ട്. നല്ല സാധനമല്ലേ? ചാച്ചോ ആക്കാ അതെ പിടിച്ചു വാ കൊക്ക ഊരിപ്പോയി. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ചെറിയൊരു വാള അടിച്ചിട്ടുണ്ട്. ചെറിയൊരു വാള നമ്മൾ ഇന്നലെ രാത്രി നമ്മളോടൊക്കെ കരുതലാന്ന് പറയും, അത് കൂത്തിട്ടതായിരുന്നു. ഓക്കെ, ഒരു 2 കിലോ ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, കാസ്റ്റ് ചെയ്ത് കാണ്ട്. ഇപ്പം നമ്മളെ ചാലിയാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം സ്പോട്ടൊക്കെ അടിപൊളി സ്പോട്ടാണ്, ഒരു രക്ഷയില്ല. അടിപൊളി സ്പോട്ട്, പച്ചപ്പുകൾ നിറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു ചാലിയാർ പോയ ആ കാണുന്ന മല നമ്മുടെ ചെക്കുന്ന മലയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഇരിക്കുന്ന ഇതിന്റെ ഇടക്കാണ് നമ്മളെ ചൂണ്ട ഇളകുന്നത് കണ്ടത്. അപ്പൊ പോയി നോക്കുമ്പോ മീൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീനെ കയറ്റി നോക്കാം. നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത ഫൈറ്റും കാര്യമൊക്കെ തരുന്നുണ്ട് മീന്. മീനിന്റെ സ്വഭാവം അനുസരിച്ച് കാർ ഫിഷ് അല്ല എന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും നമുക്ക് റിട്രൈവ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ലാത്ത വെയിറ്റും ഉണ്ട് മീനിന്. തല കാണുന്നുണ്ട്. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. ബാള അങ്ങോട്ട് നീങ്ങി അടുത്തിട്ടു ഇങ്ങോട്ട് അടുത്തിട്ടു. നിങ്ങളുടെ നാളെ അടുത്തിട്ട് നെറ്റ് എത്തിയെന്ന് ചോദിച്ചാൽ
അത് ഉയർത്തുമ്പോ കൊടുക്കണോടാ കുടിക്കും അങ്ങോട്ട് പോലെയാക്കാം മീൻ നോക്കാക്കണോ എത്താണ് കേട്ടോ ഫ്രണ്ട്സ് അപ്പം നമുക്ക് ചേർമീനാണ് അടിച്ചത് നല്ല ദമ്മുണ്ടോ കുറച്ച് പറഞ്ഞു അവിടെ ഇങ്ങനെ വെച്ചെടുപ്പിക്കാം അതിൽ കയറി ഇവിടെ ഇവിടെ ചേർമീനാണ് അടിച്ചത് രണ്ട് വാച്ചിലാണ് ഓക്കെ ചേർമീനാണ് അടിച്ചത് കട്ടയിലിട്ടാ ഇനോ പിന്നെ അപ്പൊ ഫ്രണ്ട്സ് അപ്പൊ നമുക്ക് മീൻ അടിച്ചത് നമ്മളെ ഈ ഓപ്പൺ ഹുക്ക് കെട്ടിയ നമുക്ക് ഈ ഉക്കിലാണ് അടിച്ചത് ഇതിൽ പെരല് കുടുങ്ങിയാണ്ട് അങ്ങനെ അടിച്ചതാണ് ഓക്കെ അപ്പൊ നമുക്ക് മീനെ നോക്കാം അപ്പം കുഴപ്പമില്ലാത്ത ചെറിയ 2-2.5 കിലോ ഉണ്ടാവും ഓക്കെ കുഴപ്പമില്ല ഇന്നത്തെ ഫസ്റ്റ് ക്യാച്ച് ഓക്കെ പൊളിച്ചില്ല ജിന ആ